ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു പനീർ മസാലക്കറി ഉണ്ടാക്കാം കേട്ടോ. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. പെരിഞ്ചീരകം കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. എണ്ണ ചൂടാകുമ്പോൾ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ 2 സവാള നന്നായിട്ട് കുഞ്ഞിതാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൽ കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായി വാട്ടി കൊടുക്കുക. അത് കുറച്ച് വാടി വരുമ്പോൾ നമുക്കതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായി വാടി അതിൻ്റെ പച്ചമണം പോകുമ്പോൾ നമുക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. ആ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വാടി കിട്ടണം. ആ വാടിയതിന് ശേഷം നമുക്ക് 1/2 ടീസ്പൂൺ, കുഞ്ഞ ടീസ്പൂണാണ്, അതിൽ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. 2 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ പൊടികളൊക്കെ നിങ്ങൾ എത്രത്തോണ്ട് പനീർ എടുത്തിട്ടുണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് അത് കൂട്ടുക കുറയ്ക്കുക അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു 1/2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിറക്കുന്നത്. നിങ്ങൾക്ക് എത്ര തിക്ക് വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അത് അധികം ലൂസായിട്ട് ഉരിക്കരുത് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. അതിനുശേഷം നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ നല്ല ഗ്രേവിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് പനീർ ഇട്ട് കൊടുക്കുക. പനീർ നല്ല മിക്സ് ആക്കിയിട്ട് ഒരു 8 മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾ വേവിച്ചാൽ മതി കേട്ടോ. പനീർ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ അത് ബലം വയ്ക്കും, സോഫ്റ്റ് ആയിട്ടുണ്ടാവില്ല. അപ്പോൾ കുറച്ച് നേരം ഒരു 8 മിനിറ്റിനുള്ളിൽ വേവിച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് വേവിച്ചതിന് ശേഷം നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ സൂപ്പർ സിമ്പിളായിട്ട് എങ്ങനെ പനീർ കറി ഉണ്ടാക്കുക, ഒരു പനീർ മസാലക്കറി റെഡിയുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. താങ്ക്